എല്ലാവർക്കും ഡിസൈൻ ഫുഡ് ആൻഡ് ക്രാഫ്റ്റിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി സ്നാക്കാണ്. അതിനായി ഞാൻ ഞാലിപ്പൂവൻ പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിന്ന് അതിൻ്റെ പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് മൈദ ആഡ് ചെയ്യാം. മൈദയുടെ കൂടെ നമുക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു കളറിന് വേണ്ടിയാണ് പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്, ഒരു നുള്ളു ഉപ്പ്, പിന്നെ കുറച്ച് വൈറ്റ് എള്ള് അല്ല വൈറ്റ് എള്ള് അതിനൊരു ഭംഗി കിട്ടുന്നതിന് വേണ്ടിയാണ് അത് ആഡ് ചെയ്യും. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത് പാകത്തിനുള്ള മാവ് റെഡിയാക്കി. നമ്മുടെ മാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് പഴം ചെറിയ പീസായി കട്ട് ചെയ്യും. നമ്മുടെ പഴംപൊരി ഉണ്ടാക്കാനായുള്ള ഞാലിപ്പൂവൻ പഴം ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഗ്യാസിൽ ഒരു ചട്ടി വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അത് നേരിയ തോതിൽ ചൂടായി വരുന്നുണ്ട്. നല്ല രീതിയിൽ ചൂടാവണം. ആ ചൂടായി വരുന്ന നേരത്ത് നമുക്കതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. തിളച്ച് വരുന്ന നേരത്ത് നമുക്കിത് ഓരോ പഴവും മുക്കി അതിലിട്ട് വറുത്ത് കോരിയെടുക്കാം. എണ്ണ ഇവിടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പഴവും പഴത്തിൻ്റെ പീസും നമുക്ക് ഈ മാവിൽ മുക്കി, സാധാരണ എന്താ പറയുക, ഏത്തപ്പഴം പൊരിക്കൂലേ അതുപോലെ നമ്മുടെ ഞാലിപ്പൂവൻ സ്നാക്സ് പഴംപൊരി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ? എന്ത് ഭംഗിയാണെന്ന് നോക്കൂ. നമുക്ക് ഇതുപോലെ എല്ലാം വറുത്ത് കോരിയെടുത്ത് നമുക്ക് 4 മണിക്ക് പലഹാരം. ഇതാ നമ്മുടെ 4 മണി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കിയത് ഞാലിപ്പൂവൻ പഴം കൊണ്ടാണ്. ഏത്തപ്പഴം കൊണ്ട് മാത്രമല്ല, ഞാലിപ്പൂവൻ, പാളയംകുടൻ, ഏത് പഴം വെച്ച് വേണമെങ്കിലും നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം.